നമസ്തേ ജഗൽപതേ, നമസ്തേ രമാപതേ, നമസ്തേ ദാശരഥേ, നമസ്തേ സതാംപതേ, നമസ്തേ വേദപതേ. ഒരിക്കൽ കൂടി രാമായണ പാരായണത്തിലേക്ക് നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാമായണം സാമാന്യ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ച മഹാരഥന്മാരെ കുറിച്ചാണ്. ഒട്ടനവധി പേർ രാമായണത്തെ ജനകീയവൽക്കരിക്കുവാനും രാമായണത്തിലെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പ്രയത്നം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രമുഖസ്ഥാനം അലങ്കരിക്കുന്നത് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയാണ്. രാമായണം എങ്ങനെ നമ്മുടെ ജനജീവിതത്തിലേക്ക് പകർത്താം, അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച സ്വാമിജിയെ കുറിച്ച് തന്നെ നമ്മുടെ ആചാര്യനിൽ നിന്നും നമുക്ക് കേൾക്കാം. വിഗ്രഹേ രാമചന്ദ്രസ്യ വിലയീഭൂതചേതസ അഹം ബ്രഹ്മേതി വേദാന്ത തത്വബോധസ്വരൂപിണെ വിഭൂതിമാത്രദാനേന സർവാനുഗ്രഹദായിനെ ശ്രീനീലകണ്ഠ ശിഷ്യായ സത്യാനന്ദായ ദേ നമ. ഓം സദ്ഗുരവേ നമ. ഓം സദ്ഗുരവേ നമ. ഓം സദ്ഗുരവേ നമ. നാമെല്ലാം ഗുരുപരമ്പരയുടെ പാതയിലൂടെ നടക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രത്യേകിച്ചും സനാതന ധർമ്മ വിശ്വാസികൾ, വൈദിക ധർമ്മ വിശ്വാസികളെല്ലാം ഋഷിപരമ്പരയുടെ ഗുരുപരമ്പരയുടെ ചരണാമൃതങ്ങളെ ശിരസിലേറ്റി വളരെ ഭക്തിയോടുകൂടി ആചരണവിധികളോടുകൂടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതാണ് ശാശ്വതമായ ജീവിതം. ആ തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇവിടെ ഇന്ന് ചുരുങ്ങിയ വാക്കുകളിൽ സ്വാമിജിയെ പറ്റി നമുക്ക് മനനം ചെയ്യാം. കാരണം സ്വാമിജിയെ പറ്റി പറയാനാണെങ്കിൽ ഈ 32 എപ്പിസോഡും ആവശ്യമായിട്ട് വരും. പക്ഷേ ഈ ഒരു അവസരത്തിൽ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുപ്പാദങ്ങൾ രാമായണ പാരായണവും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഒരു ധാർമ്മിക ബന്ധം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. സ്വാമിജിയെ പറ്റി എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും അറിയാം. എങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു കാലഘട്ടത്തിൽ ധർമ്മപ്രചരണത്തിലൂടെ ഒരു വജോ ജൈത്രയാത്ര നടത്തിയ പുണ്യാത്മാവായിരുന്നു ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുപ്പാദങ്ങൾ. വളരെയധികം കാര്യങ്ങൾ സ്വാമിജിയെ പറ്റി നമുക്ക് പറയാനുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാനുണ്ട്. ചുരുങ്ങിയ സമയത്ത് സ്വാമിയിൽ നിന്നും നാം പഠിക്കേണ്ടതായ ചില കാര്യങ്ങളെ പറ്റിയാണ് വിചിന്തനം നടത്തുന്നത്. സ്വാമിജി തന്റെ ജന്മോദ്ദേശ്യം നടപ്പാക്കിയത് ശക്തമായ ധർമ്മപ്രചരണത്തിലൂടെയായിരുന്നു. സന്യാസി ആശ്രമത്തിലിരുന്നാൽ പോരാ, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനായവരുടെ പ്രശ്നങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും അവർക്ക് ധാർമ്മിക ഉപദേശം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു സ്വാമിജി. ഹിന്ദുവിന്റെ പ്രമാണം വേദങ്ങളാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മഹാമനീഷിയായിരുന്നു സ്വാമിജി. അതോടൊപ്പം എല്ലാവരും തങ്ങളുടെ ജീവിതം രാമായണത്തിലെ ക്രിയാമാർഗ പദ്ധതിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുകൂടി സ്വാമിജി ഉദ്ഘോഷിച്ചിട്ടുണ്ട്. സ്വാമിജി ഒരു ആചരണ വിധി തന്നെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. രാമായണ പാരായണം എന്നുള്ളത് ഹിന്ദുവിന്റെ ഒരു പാരായണ വ്രതമാക്കി മാറ്റണം എന്നാണ് സ്വാമിജി പറഞ്ഞത്. അതിന് സ്വാമിജി ഇതുവരെ ആരും ചെയ്യാത്തതായ രാമായണ നവാഹം എന്ന ഒരു യജ്ഞം പോലും ഇവിടെ നടപ്പാക്കി. പല സ്ഥലങ്ങളിലും അത് നടപ്പാക്കുന്നുണ്ട്.
അധ്യാത്മരാമായണം വായിക്കുക എന്നുള്ളത് ഹൈന്ദവ ജനതയുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യമാണെന്ന് സ്വാമിജി എല്ലാവർക്കും ഉപദേശിച്ചു കൊടുത്തു. എല്ലാവരും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തില് അന്നും ഇന്നും ഒരു രഥയാത്രയുണ്ടെങ്കിൽ അത് ശ്രീരാമനവമി രഥയാത്ര മാത്രമാണെന്ന് നാം മനസ്സിലാക്കണം. മൂകാംബികയിൽ നിന്ന് തിരുവനന്തപുരം ചെങ്കോട്ടുകുളം ആശ്രമം വരെ എത്തി നിൽക്കുന്ന ആ രഥയാത്ര അത് ശ്രീരാമനവമി രഥയാത്രയാണ്. ആ ശ്രീരാമനവമി രഥയാത്ര എന്ന് പറയുന്നത് രാമന്റെ സന്ദേശം, രാമനെന്ന ധർമ്മ വിഗ്രഹത്തിന്റെ സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു സ്വാമിജി നടപ്പാക്കിയത്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഈ സമർപ്പണം എന്നുള്ള നിലയ്ക്ക് ആ ഗുരുവിന്റെ നാമധേയത്തിൽ, ആ ഗുരുവിന്റെ ചരണാരവിന്ദങ്ങളിൽ നമ്മുടെ സങ്കല്പങ്ങളെ നാം സമർപ്പിക്കുകയാണ്. അതിന് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. സ്വാമിജി എന്ന് പറയുന്നതും ഒരു സാഗരോപമനാണ്, മനസ്സിലായില്ലേ? സാഗരോപമം, സാഗരത്തിന് തുല്യമായ ജ്ഞാനമുള്ള ആകൃതിക്കൊത്ത ബുദ്ധിയും ബുദ്ധിക്കുള്ള പഠിപ്പും പഠിപ്പിനൊത്ത ഉദ്യമവും ചേർന്ന മഹാനുഭാവനായിരുന്നു പൂജനീയ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ. രാമനെ ഒരു പൂജാബിംബമായി, മൈഥിലിയെ ലോകമാതാവായി ദർശിച്ചുകൊണ്ട് സ്വാമിജി നടത്തിയ ആ ധർമ്മ സമരയാത്ര അന്നും ഇന്നും ജനഹൃദയങ്ങളിലുണ്ട്. ഒരു യാത്രയായിരുന്നു അത് സ്വാമിജിയുടെ സംബന്ധിച്ചുള്ളത്, കേവലം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇവിടെ ആ ഒരു ധർമ്മസമര യാത്ര അനീതിക്കെതിരെയും അസമത്വത്തിനെതിരെയും വഞ്ചനയ്ക്കെതിരെയുമുള്ള ഒരു യാത്രയായിരുന്നു. മത കുബുദ്ധികളെയും മതമതാന്തരങ്ങളിൽപ്പെട്ടവരെയും ഒക്കെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മാനവജീവിതം എന്ന് പറയുന്നത് സത്യാന്വേഷികളായിരുന്ന ഋഷിമാരുടെ ആ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന്, മതത്തെക്കാളുപരി മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവിതമാണ് വേണ്ടതെന്ന് സ്വാമിജി എന്നുമെന്നും എല്ലാവരുടെയും മുമ്പിൽ പ്രഭാഷണ രൂപേണ അവതരിപ്പിച്ചിരുന്നു. കാരണം ആ പ്രഭാഷണങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായിരുന്നു. മതാന്ധതയ്ക്കൊന്നും അവിടെ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല, മതമതാന്തരങ്ങൾക്ക് അവിടെ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. ശുദ്ധമായ വൈദിക സംസ്കൃതി, സത്യസനാതന സങ്കല്പം അതിൽ ഉറച്ചതായിരുന്നു സ്വാമിജിയുടെ ആ ദാർശനിക പദ്ധതി, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാട്. കാരണം സ്വാമിജി എന്ന് പറയുന്ന സങ്കല്പം തന്നെ ധർമ്മേ സംസ്ഥിത നീലകണ്ഠ ഗുരുവാം സ്വാമേ സ്ഫുടം ചെയ്ത വ്യക്തിയാണ്. ധർമ്മത്തിൽ സംസ്ഥിതമായിട്ടുള്ള ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരാകുന്ന ആ സോമത്തിൽ സ്ഫുടം ചെയ്തെടുത്ത വ്യക്തിത്വമായിരുന്നു സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമാണ്, പൂർണ്ണജ്ഞാനമാണ്, സമ്പൂർണമാണ്. ആ പൂർണ്ണജ്ഞാനത്തിന്റെ സ്വരൂപം ആവഹിച്ച ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമി തൃപ്പാദങ്ങൾ ഈ അവസരത്തിൽ പ്രണമിക്കുന്നു. സ്വാമിജിയുടെ ആ സങ്കല്പങ്ങൾ എല്ലാവരുടെയും മനസ്സിലും സ്ഥിരപ്രതിഷ്ഠമായി തീരട്ടെ എന്ന് മാത്രം ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എല്ലാ സങ്കല്പങ്ങളെയും എല്ലാ മഹാമനീഷികളുടെയും ഋഷിപരമ്പരയുടെയും പാദങ്ങളിൽ പൂജാപുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. ജയസിദാനന്ദ. രാമായണാർത്ഥം എന്ന നമ്മുടെ 32-ാമത്തെ അവസാനത്തേതുമായ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ രാമായണത്തെ കുറിച്ച് കുറച്ചെങ്കിലും നിങ്ങളെ അറിയിക്കുവാൻ സാധിച്ചത് ഈ ജന്മ പുണ്യമായി ഞങ്ങൾ കരുതുന്നു. 32 ദിവസം ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ജയ് ശ്രീരാം. ജയ് ശ്രീരാം. നമസ്തേ ജഗൽപതേ, നമസ്തേ രമാപതേ.